ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ അനിമ ലൈഫ്. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഡിസ്നി ചാനലിലുള്ള ഡോറിമോൺ എന്ന കാർട്ടൂണിലെ മെയിൻ ക്യാരക്ടറായ ഡോറിമോണിനെ കുറിച്ചുള്ള ഫാക്ട്സും ഡീറ്റെയിൽസുമാണ്. കാർട്ടൂണിലെ തന്നെ മറ്റൊരു ക്യാരക്ടറായ സുനിയോയെക്കുറിച്ച് ഞാൻ എൻ്റെ ഫസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിരുന്നു. അത് ഇതുവരെ കാണാത്തവർ വേഗം ഒന്ന് പോയി കാണുക. എല്ലാവരും എന്നോട് പല പല കാർട്ടൂണിനെ കുറിച്ച് റെക്കമെൻഡ് ചെയ്തിരുന്നു. അതിനെക്കുറിച്ചുള്ള എല്ലാ വീഡിയോകളും ഞാൻ ഉണ്ടാക്കും. അപ്പോൾ ഇനിയും ഇതേപോലെ തന്നെ നിങ്ങൾ ഓരോരോ കാർട്ടൂണിനെ കുറിച്ച് റെക്കമെൻഡ് ചെയ്യണേ. അപ്പോൾ ഇപ്പോൾ തന്നെ എല്ലാവരും പോയി വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഗായ്സ്, അധികം താമസിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ലെറ്റ്സ് ഗോ ടു ദ വീഡിയോ. ജനുവരി 1970 സ്റ്റാർട്ട് ചെയ്ത ഒരു ജാപ്പനീസ് കാർട്ടൂണാണ് ഡോറേമോൺ. 22-ാം നൂറ്റാണ്ടിൽ നിന്ന് വന്ന ഒരു റോബോട്ടാണ് ഡോറിമോൺ. 22-ാം നൂറ്റാണ്ടിൽ ജീവിക്കുന്ന ഒരു കുട്ടിയാണ് സിവാഷി. സിവാഷി പറയുന്നു തൻ്റെ മുത്തശ്ശനായ നോബിത വളരെ മടിയനും പൊട്ടനുമാണെന്ന്. അതിനാൽ നോബിതയുടെ മടിയൊക്കെ മാറ്റി വലിയ നിലയിലെത്തിക്കുവാൻ വേണ്ടിയാണ് സിവാഷി ഡോറിമോനെ കഴിഞ്ഞ കാലത്തേക്ക് അയച്ചത്. 22-ാം നൂറ്റാണ്ടിൽ ഡോറിമോനെ പോലെ തന്നെ മറ്റൊരുപാട് റോബോട്ടുകളുമുണ്ട്. ഡോറിമോൻ്റെ അനിയത്തി ഡോറേമിയാണ് സിവാഷിയെ നോക്കുന്നത്. ഡോറിമോന് ഏറ്റവും ഇഷ്ടമുള്ള ഫുഡ് ഡോറ കേക്കാണ്. പിന്നെ ഡോറിമോന് എലികളെ വളരെ പേടിയാണ്. ഡോറിമോൻ്റെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത് ഡോറിമോൻ്റെ ഗാഡ്ജറ്റ്സ് ആണ്. ഡോറിമോൻ്റെ ശരീരത്തിലെ ഒരു പോക്കറ്റിൽ എത്ര വലിയതും ചെറിയതുമായ ഗാഡ്ജറ്റ്സ് ഉൾക്കൊള്ളും. അതിൽ ഒന്നാണ് എനിവേർ ഡോർ. ഈ വാതിലിലൂടെ നമ്മൾ ചിന്തിക്കുന്ന എവിടേക്ക് വേണമെങ്കിലും പോകാം. പിന്നെ ബാംബു കോപ്റ്റർ, ഇതിൻ്റെ സഹായത്തോടെ നമുക്ക് പറക്കാൻ കഴിയും. ഇങ്ങനെ ഒട്ടനവധി ഗാഡ്ജറ്റുകൾ ഡോറിമോനുണ്ട്. ഈ ഗാഡ്ജറ്റ്സുകളെല്ലാം ഡോറിമോന് മാത്രമല്ല ഉള്ളത്, ഫ്യൂച്ചറിലുള്ള എല്ലാ റോബോട്ടുകൾക്കുമുണ്ട്. അപ്പോൾ ഗായ്സ്, ഇത്രയേ ഉള്ളൂ ഡോറിമോനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ്. ഇനി നമുക്ക് നോക്കാം ഫാക്ട്സ്. ഫാക്ട് നമ്പർ 1. ഡോറിമോനെ പോലെ തന്നെയുള്ള എല്ലാ റോബോട്ടുകൾക്കും ചെവിയുണ്ട്. പക്ഷേ നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും ഡോറിമോന് മാത്രം എന്താ ചെവിയില്ലാത്തതെന്ന്. ഇതിനെക്കുറിച്ച് ഡോറിമോൻ്റെ ഒരു എപ്പിസോഡിൽ പറയുന്നുണ്ട്. മറ്റു റോബോട്ടുകളെ പോലെ തന്നെ ഡോറിമോനും നേരത്തെ ചെവിയുണ്ടായിരുന്നു. അതുമാത്രമല്ല മഞ്ഞ നിറവുമായിരുന്നു. എന്നാൽ ഒരു ദിവസം അപ്രതീക്ഷിതമായി കുറേ എലികൾ കൂട്ടം ചേർന്ന് ഡോറിമോൻ്റെ ചെവി കടിച്ചു തിന്നുകയാണ് ഉണ്ടായത്. ഇതോടെ ഡോറിമോൻ്റെ നിറം നീലയായി. അതോടൊപ്പം തന്നെ ഡോറിമോന് എലികളെ പേടിയായി. ഇതാണ് ഡോറിമോന് എലികളോടുള്ള പേടിയുടെ കാരണം. ഫാക്ട് നമ്പർ 2. എല്ലാവരുടെയും സംശയമാണ് ഡോറിമോൻ്റെ എൻഡിങ് എന്താണ്, ലാസ്റ്റ് എന്താണ് സംഭവിക്കുന്നത്. ഇത് ഞാൻ ഇന്നത്തെ രണ്ടാമത്തെ ഫാക്റ്റിൽ പറയാൻ പോകുന്നു. ഡോറിമോൻ്റെ ഒരു മൂവിയായ സ്റ്റാൻഡ് ബൈ മെയിലാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. ആദ്യമായി ഡോറിമോൻ നോബിതയെ കാണാൻ വന്നപ്പോൾ ഡോറിമോന് നോബിതയോട് അത്ര താല്പര്യം തോന്നിയില്ല. ഡോറിമോൻ ഫ്യൂച്ചറിലേക്ക് പോകാനായി സിവാഷിയോട് വഴക്കുണ്ടാക്കി. സിവാഷി ഡോറിമോൻ്റെ ശരീരത്തിൽ എന്തോ ഒരു പ്രത്യേക സെറ്റിങ്സ് ചെയ്തു. നോബിതയെ നന്നാക്കുന്നത് വരെ ഡോറിമോന് ഫ്യൂച്ചറിലേക്ക് എന്നേക്കുമായി വരാൻ കഴിയില്ല. എന്നാൽ എല്ലാം ശരിയായാൽ ഡോറിമോന് ഫ്യൂച്ചറിലേക്ക് പോയേ കഴിയുള്ളൂ, പിന്നെ തിരിച്ചു വരാനേ കഴിയില്ല. ആദ്യമൊക്കെ രണ്ടുപേരും പരസ്പരം വഴക്കായിരുന്നെങ്കിലും പിന്നീട് ഇവർ വലിയ ഫ്രണ്ട്സായി. ഇവർക്ക് പിരിയാനേ കഴിയാത്ത എത്രയും കൂട്ടായി. കുറേ പ്രതിസന്ധികൾ നേരിട്ട് ഏറ്റവും അവസാനം ഡോറിമോൻ നോബിതയെ വലിയ നിലയിൽ എത്തിക്കുന്നു. അപ്പോൾ ഡോറിമോന് പോകാനുള്ള സമയമായി എന്നാണ് അർത്ഥം. ഡോറിമോൻ തിരിച്ച് ഫ്യൂച്ചറിലേക്ക് പോകാതെ ഒരു വഴിയുമില്ല. ഫ്യൂച്ചറിൽ നിന്ന് ഇനി നോബിതയെ കാണാൻ പാസ്റ്റിലേക്ക് ഡോറിമോന് വരാനും കഴിയില്ല. രണ്ടുപേരും സങ്കടത്തിലായി. അങ്ങനെ ഡോറിമോൻ ഫ്യൂച്ചറിലേക്ക് തിരിച്ചു പോയി. ഡോറിമോൻ പോയതിനു ശേഷം നോബിത വിഷമത്തോടെ ഡോറിമോൻ കിടന്ന സ്ഥലത്ത് നോക്കിയപ്പോൾ അതാ ഡോറിമോൻ്റെ ഒരു ഗാഡ്ജറ്റ്. എന്ത് നുണ പറഞ്ഞാലും അത് സത്യമാവും. ആ ഗാഡ്ജറ്റിലെ വെള്ളം കുടിച്ചുകൊണ്ട് നോബിത പറഞ്ഞു ഡോറിമോൻ ഇനി ഒരിക്കലും തിരിച്ചു വരില്ല. അങ്ങനെ ആ ഗാഡ്ജറ്റിൻ്റെ ശക്തിയാൽ ഡോറിമോൻ തിരികെ വന്നു. ഇതാണ് ഡോറിമോൻ്റെ എൻഡിങ്. അപ്പോൾ ഗായ്സ്, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ ബൈ.